നമസ്കാരം. ന്യൂസ് റൂം ലൈവ് ആരംഭിക്കുന്നു. ആദ്യം പ്രധാന വാർത്തകൾ. ബഫർ സോണിൽ വിദഗ്ധ സമിതിയുടെ നിർണായക യോഗം നാളെ. ഗ്രൌണ്ട് സർവേ നടപടികൾ ചർച്ചയാകും. ബഫർ സോൺ വിരുദ്ധ സമരപ്രഖ്യാപനം ഇന്ന് കൂറാച്ചുണ്ടിൽ. സമരം താമരശ്ശേരി രൂപതയുടെ പിന്തുണയോടെ. മഹിളാ കോൺഗ്രസ് ഭാരവാഹികളെ തെരഞ്ഞെടുക്കുന്നതിനെ ചൊല്ലി തർക്കം. ജെ ബി മേത്തർ കൈമാറിയ ലിസ്റ്റിനെതിരെ കെ പി സി സി നേതൃത്വം. നേതൃയോഗത്തിൽ കൊമ്പ് കോർത്തു നേതാക്കൾ. പ്രസവ ശസ്ത്രക്രിയയ്ക്ക് ശേഷം പഞ്ഞിക്കെട്ട് വയറ്റിനുള്ളിൽ വെച്ച് തുന്നിക്കെട്ടി. ആലപ്പുഴ മെഡിക്കൽ കോളേജ് ആശുപത്രിക്കെതിരെ ഗുരുതര ആരോപണം. മുറിവ് പഴുത്തതോടെ സ്റ്റിച്ച് അഴിച്ച് വീണ്ടും തുന്നിക്കെട്ടി. ഒരു മാസം കഴിഞ്ഞിട്ടും ആശുപത്രി വിടാനാകാതെ. ചമ്പക്കുളം സ്വദേശിനി. ഈ കാണുന്നവരൊക്കെ വീട്ടിലിരുന്ന് ഹാൻഡിക്രാഫ്റ്റ് ബിസിനസ് ചെയ്ത് മാസത്തിൽ ലക്ഷക്കണക്കിന് രൂപ സമ്പാദിക്കുന്നു. നിങ്ങൾക്കും ഇത് തുടങ്ങണോ? അവരുടെ അടുത്തുനിന്ന് പഠിക്കണോ? ഇംഗ്ലീഷ് ഫ്രീഡം ആപ്പ് ഇപ്പോൾ തന്നെ ഡൗൺലോഡ് ചെയ്യും. ശബരിമലയിൽ പ്രത്യേക ക്യൂ സംവിധാനം തുടങ്ങി. കുട്ടികൾക്കും വയോധികർക്കും നടപ്പന്തൽ മുതൽ 18-ാം പടി വരെ പ്രത്യേക വരി. സഹായികളായി 1-2 പേർക്കും അനുമതി. ന്യൂസ് 18 ഇംപാക്ട്. ലോകകപ്പിൽ മെസ്സി മുത്തം. ഫൈനലിൽ ഫ്രാൻസിനെ ഷൂട്ടൌട്ടിൽ മറികടന്ന അർജന്റീന. കിരീട നേട്ടം 36 വർഷത്തെ ഇടവേളയ്ക്ക് ശേഷം. എംബാപ്പയ്ക്ക് ഹാട്രിക്കും മെസ്സിക്ക് ഇരട്ടം ഗോളും. ഗോൾഡൻ ബൂട്ട് എംബാപ്പയ്ക്ക്. ഗോൾഡൻ ബോൾ നേടി മെസ്സി. എമിലിയാനോ മാർട്ടിനസ് മികച്ച ഗോളി. എൻസോ ഫെർണാണ്ടസ് യുവതാരം. അന്താരാഷ്ട്ര ഫുട്ബോളിൽ നിന്ന് ഉടൻ വിരമിക്കില്ലെന്ന് മെസ്സി. ഓൺലൈൻ പോൾ നടത്തി ഇലോൺ മസ്ക്. താൻ ട്വിറ്റർ സിഇഒ ആയി തുടരണമോ എന്ന ചോദ്യം. ഒഴിയണമെന്ന് അഭിപ്രായപ്പെട്ട് ഇതുവരെ 57% പേർ. തീരുമാനം എന്തായാലും അംഗീകരിക്കുമെന്ന് മസ്ക്.